നമസ്കാരം. എന്തെല്ലാമുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു വറുത്തരച്ച ചിക്കൻ കറി ആയിട്ടാണ്. നല്ല നാടൻ ചിക്കൻ കറി, നല്ല ഓട്ടുരുളിയിൽ വറുത്തരച്ച് വെച്ച ചിക്കൻ കറി. പക്ഷെ ശരിക്കും ഓട്ടുരുളി എല്ലാവരും അടുപ്പെല്ലാം കത്തിച്ചിട്ട് വെക്കും. അടുപ്പ് കത്തിക്കാനൊന്നും പറ്റിയിട്ടാണ് ഗ്യാസ് സ്റ്റവ് തന്നെ വെച്ചത്. പക്ഷേ നല്ല ഒത്തൻറ്റിക് ആയിട്ടുള്ള രീതിയിൽ തന്നെ നല്ല തേങ്ങ വറുത്ത് അല്ലെങ്കിൽ ജീരകം വറുത്ത് അതിൽ മറ്റേ കൊത്തമ്പാരിയിലിട്ട് നല്ല കറക്റ്റ് വറുത്ത് നമ്മൾ നാടൻ സ്റ്റൈലിലുള്ള ചിക്കൻ കറി, കേരള സ്റ്റൈൽ, കണ്ണൂർ സ്റ്റൈൽ പറയും. കണ്ണൂർ സ്റ്റൈലാണെന്ന് തോന്നുന്നു കൂടുതലും വറുത്തരച്ച ചിക്കൻ കറി. കാസർഗോഡ് അങ്ങോട്ട് തേങ്ങ വറുത്തിട്ട ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു സുക്കയെല്ലാം വരുന്നത്. ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കെല്ലാം നല്ലൊരു കുറച്ച് ഗ്രേവി ഉണ്ടാവും. അപ്പം ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക്, നെയ്ച്ചോറിനെല്ലാം പറ്റിയ ചിക്കൻ കറിയാണ്. ഞാനിന്ന് രാവിലെ പുട്ടിൻ്റെ കൂടെയാണ്. പുട്ടും ചിക്കൻ കറിയും ഭയങ്കര ഒരു കോമ്പിനേഷനാണ്. അതിന് കഴിച്ചിട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിക്കാം. പുട്ടും ചിക്കൻ കറിയും മരണ കോമ്പിനേഷൻ എന്നെല്ലാം പറയില്ലേ, അതുപോലെയാണ്. പിന്നെ അപ്പം ഞങ്ങൾക്ക് പിന്നെ കത്തി കുറച്ച് അധികമാണ്. അപ്പോൾ ഇനി കത്തി അടിച്ചിട്ട് സമയം കളയുന്നില്ല. നമുക്ക് നേരെ അതിന് മുമ്പ് ഒരു കാര്യം പറയാം. എനിക്ക് 1K സബ്സ്ക്രൈബേഴ്സായിട്ട് എനിക്കൊരു വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടുണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോട് എൻ്റെ നന്ദി പറയുന്നത്. ഇപ്പം എനിക്ക് നിലവിൽ 1250 അടുത്ത് സബ് ആയിട്ടുണ്ട്. ഞാനിപ്പം ചാനൽ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടുള്ളൂ. പക്ഷേ എന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നത്. പിന്നെ അപ്പോൾ ഇനി കത്തി നിർത്തി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കുറച്ച് ലെങ്തി വീഡിയോ ആണ്, പക്ഷേ 15 മിനിറ്റാണ്. എന്നാലും അത് കറക്റ്റ് ഞാൻ എല്ലാം അതിൻ്റെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വീഡിയോ ജസ്റ്റ് ഒന്ന് മിസ്സായിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ നെക്സ്റ്റിലേക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വെച്ചാൽ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോഴേ പെട്ടെന്ന് ഈ വീഡിയോ കട്ടായി പോയി, അതാ പറ്റിയത്. പിന്നെ ഞാൻ നോക്കുന്നത്, അപ്പോൾ എൻ്റെ ഭഗവാനെ വീഡിയോ കട്ടായി പോയല്ല. അതിൻ്റെ ആദ്യം വീഡിയോ എടുക്കാൻ വെച്ച് കഴിഞ്ഞാൽ ആദ്യം എല്ലാം ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ വെച്ച് ജസ്റ്റ് ഇങ്ങോട്ട് കാര്യങ്ങൾ വിശദീകരിച്ച് തന്നാൽ മതിയല്ലോ വിചാരിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരി, വീഡിയോയിലേക്ക് പോവാം. ചിക്കൻ കറിക്ക് വറുക്കുവാൻ ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. കിച്ചണിൽ രാവിലെ തന്നെ നല്ല വെയിൽ വരും. അതുകൊണ്ട് ഇങ്ങനെ അടുപ്പിൻ്റെ അടുത്തേക്കാണ് വെയിൽ വരിക. പണ്ടുള്ളവർ പറയില്ല സൂര്യപ്രകാശം, പണ്ട് ഈ ഓടിൻ്റെ നടുക്കൊരു ഗ്ലാസ് വെച്ച് കൊടുക്കില്ല സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനും ഇങ്ങനെ ഭക്ഷണം ആക്കിയാൽ സൂര്യപ്രകാശം കിട്ടാൻ വേണ്ടി സൂര്യപ്രകാശം വരുന്ന രീതിയിലാണ് ഇത് വെച്ചിട്ടുള്ളത് അടുപ്പ്. പക്ഷെ അത് ക്യാമറയിൽ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് വൈറ്റ് കളർ വരുന്നത്. ഇത്ര ചെറിയ കഷ്ണം ഉള്ളി, ഒരു കഷ്ണം ഉള്ളി, അപ്പോൾ നമുക്കിത് ചിക്കന് വേണ്ട വറവ് തേങ്ങ എങ്ങനെയാന്ന് വറുക്കൽ നോക്കാം. അടുപ്പ് കത്തിക്കുക, പാത്രം വെക്കുക. അതിനിടയിൽ ഞാൻ പുതിയ അടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. 4 ബേർണറിലെ അടുപ്പ്, കുഴപ്പമില്ല. ഇവിടെ ഈ ജനലിൽ നിന്നാണ് ഇങ്ങനെ സൂര്യപ്രകാശം വരുന്നത്. നല്ല അടുപ്പ് കേട്ടോ. പൈസ അങ്ങനെ ഹെവിയൊന്നും ആയിട്ടൊന്നുമില്ല. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ഞാനൊരു അൺബോക്സിങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നിട്ടില്ല. പാത്രം നല്ലോണം ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം. ഇന്ന് ലീവായതുകൊണ്ട് എണീക്കാൻ വൈകിയോണ്ട് ആ ഒരു മൂഡ് വരണത്രേ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരു 4 അല്ലി വെളുത്തുള്ളിയും ഈ ഒരു കഷ്ണം ഉള്ളി മുറിച്ചിട്ടില്ലേ അതും അതിലേക്ക് ഇട്ട് കൊടുക്കുക.
തേങ്ങ ഇതാ ഒരു കൈപ്പിടി, ഒരു കുഞ്ഞിപ്പിടി, മനസ്സിലായി, കൈപ്പിടി നിറഞ്ഞിട്ടുണ്ടായിട്ട് ഒരു കപ്പ് ഉണ്ടാവും ഇത്. നല്ല ഓട്ടുരുളിയിലാണ് ഞാനിന്ന് ചിക്കൻ വെക്കാൻ പോകുന്നത്. ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി കറിക്ക് ആവശ്യമായ ഉള്ളിയും തക്കാളിയെല്ലാം കട്ട് ചെയ്ത് വെക്കാം. ഈ സൈസ് ഉള്ളിയാണെങ്കിൽ ഒരു 4 ഉള്ളി വേണം. ഇതിപ്പം ഇത് വലുതായതുകൊണ്ട് ഇത്തിരി ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു പീസാണ് തേങ്ങ വറുക്കാൻ എടുത്തിട്ടുള്ളത്. ഇത് കട്ട് ചെയ്ത് വെക്കാം. എത്ര ചെറുതായി അരിയുന്നോ അത്രയും ടേസ്റ്റാണ്. ഒരു ഉള്ളി അധികം, അത്ര ഉള്ളി മതി. അധികം ഉള്ളി ആയാലും മധുരക്കും കറിയും ഭയങ്കര മധുരമായി പോകും. അപ്പോൾ ഒരു വലിയ ഉള്ളി, ഒരു ചെറിയ ഉള്ളി. പച്ചമുളക് നമ്മൾ എരിവ് എത്ര വേണം അതിനനുസരിച്ചിടാം. ഇവിടെ കുറച്ച് എരിവ് വേണം. അതുപോലെ വറുക്കുമ്പം ആ മസാലപ്പൊടിയും നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ച് കുറക്കാം. മസാല കുറച്ച് കുറവ് കൊണ്ടുവരിക്കും, കുറച്ചെടുക്കാം കേട്ടോ. ഇഞ്ചി ഇതാ ഒരു ചെറിയ പീസ്. ഇതാണ് നമ്മളെ പ്രധാന താരം ഓട്ടുരുളി ഞാനിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവട്ട്. അരപ്പ് ഇതാ ഏകദേശം തണിഞ്ഞു. ഇതിനി വറുത്ത് കൊണ്ടുവരണം. ഓട്ടുരുളി ചൂടായി. ഇതിലേക്ക് എണ്ണ ഒഴിക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഉണ്ടാവും. ഞാനിങ്ങനെ സ്പൂൺ വൈസ് അളക്കലില്ല, നമുക്ക് എല്ലാം ഒരു മനക്കണക്കിലങ്ങ് ചെയ്യലാണ്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പച്ചമുളകും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില. നമ്മളെ പച്ചമുളകും ഉള്ളി ഇത് നല്ല കറക്റ്റ് ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മുറിച്ച് വെച്ച തക്കാളി ഇടാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ പാത്രത്തിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ട് വരാം. തക്കാളി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഒരു 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ചിക്കനിലേക്ക് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ കട്ടായി പോയി കേട്ടോ. ചിക്കനിലേക്ക് നല്ല തേങ്ങ ഇത് നല്ല മഷി പോലെ അരച്ചിട്ട് അത് ഒഴിച്ചു കൊടുത്തു. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കട്ടായിപ്പോയി. അതാണ് ഈ ക്യാമറ ചിക്കൻ കറി എല്ലാം ഒറ്റയ്ക്ക് മാനേജ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒഴിക്കണത്രേ. പിന്നെ അതിനിടയ്ക്ക് ഞാൻ ചെയ്തൊരു കാര്യം, നമ്മളെ പുട്ടിൻ്റെ പാത്രത്തിലേക്ക് ഒരു രംഭ എന്ന് പറയുന്നൊരു ചെടിയുണ്ട്, അതിൻ്റെ ഇല കൊണ്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ മനസ്സിലായി. വറുത്തത് നമ്മൾ തേങ്ങ അരച്ചെടുത്തു. അത് നല്ല മഷി പോലെ അരയണം. മഷി പോലെ അരിഞ്ഞതാണ് നമ്മൾ ചിക്കനിലേക്ക്, പകുതി വന്ന ചിക്കനിലേക്ക്, ആ ചിക്കൻ്റെ വെള്ളം ഇറങ്ങിയ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ പറയാനല്ലേ പറ്റുള്ളൂ. കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് വേവാൻ കൊണ്ടു. അതിനൊന്നും പണിയില്ല. ഇത് നല്ലോണം വറ്റി കുറുകിയ മതി. അങ്ങനെ തിളക്കുമ്പോൾ നല്ലൊരു കളർ മാറ്റം വരും. ഈ സമയത്ത് ടേസ്റ്റ് നോക്കുക, ഉപ്പുണ്ടോ എരിവുണ്ടോ എന്നില്ലാത്ത വെച്ചാൽ അതെല്ലാം ഇട്ട് കൊടുക്കുക. ഇത് ഉപ്പുണ്ട് എരിവുണ്ട് എല്ലാം ഓക്കെയാണ്. ജസ്റ്റ് അടച്ച് വെച്ചിട്ട് വേവട്ടെ. അപ്പം ഞാൻ പുട്ട് ആക്കട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി തുറന്നിളക്കി ഉള്ളിലെല്ലാം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഓട്ടുരുളിക്ക് ഭയങ്കര ചൂടാണ്, അപ്പോൾ ഇത് വേഗം തന്നെ വറ്റും. ശരിക്ക് കുറച്ചും കൂടി വറ്റണം. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി അല്ല നമുക്ക് വേണ്ടത്, കുറച്ചും കൂടി വറ്റട്ടെ.
എടുത്തൂടാ, അമ്മ കറിയാക്കട്ടെ. നമ്മൾ ചിക്കൻ കറി ഇതാ നല്ല ഉറച്ച് വന്നിട്ടുണ്ട്. നല്ല അതിൻ്റെ കറക്റ്റ് പാകത്തിന് തന്നെ വന്നിട്ടുണ്ട്. ഇത് ഉരുളിയിലായതുകൊണ്ടുണ്ടല്ലോ, ഇത് ഉരുളി തണുക്കുമ്പോഴേക്ക് കുറച്ചും കൂടി കട്ടിയാവും. അപ്പം നമ്മൾ സാധാ പാത്രത്തിലാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് കട്ടി വേണമെങ്കിൽ കട്ടിയായിട്ട് വെക്കാം. അല്ല ചിക്കൻ്റെ ചാറ് വേണ്ട വരും. ഇപ്പോൾ പൊറോട്ടക്കും ചപ്പാത്തിക്കെല്ലാം ചാറ് വേണ്ടേ, ചാറ് വേണമെങ്കിൽ കുറച്ച് ചാറ് പരുവത്തിൽ. അതെല്ലാം നമ്മളെ ഈ ഒരു എന്തായാലും ഒരു അടുക്കളയിൽ പണിയെടുക്കുന്നവർക്ക് കുറച്ചൊരു കൺസിസ്റ്റൻസിനെ കുറിച്ചിട്ട് അറിയില്ല, പണിയെടുക്കണമെന്നില്ല, നമ്മൾ ഫുഡ് കഴിക്കുന്നവർക്ക് തന്നെ നമുക്ക് മനസ്സിലാവും. ഈ സമയത്ത് ഒന്നും കൂടി ഉപ്പെല്ലാം നോക്കുക. എൻ്റെ ഇതെല്ലാം കറക്റ്റാണ്. ഉപ്പ്, എരിവ്, പുളി എല്ലാം. പുളി വേണമെങ്കിൽ തക്കാളി ഇട്ടാൽ തന്നെ നല്ലൊരു പുളി ഉണ്ടാവും. അപ്പം തീ ഓഫ് ചെയ്യുക. ഞാൻ അടുത്തുനിന്ന് കാണിച്ചു തരാം. ഞാൻ നല്ല വിഷിലാക്കിയിട്ട് ഫോട്ടോയെല്ലാം കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു കഷ്ണം പിട്ടും നമ്മൾ ചിക്കൻ കറിയും, നാടൻ വറുത്തരച്ച ചിക്കൻ കറിയും ഒരു കഷ്ണം പിട്ടും കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. രാവിലെ തന്നെ ആയതുകൊണ്ട് എനിക്ക് പീസ് ഇഷ്ടമല്ല, ഞാൻ ചാറ് മാത്രം. അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ട, നമ്മളെ ആ ഒരു ചപ്പാത്തിക്കും പൊറോട്ടക്കും നെയ്ച്ചോറിനും എല്ലാം പറ്റിയ കൺസിസ്റ്റൻസിയാണ്. ടേസ്റ്റ് നോക്കട്ടെ. നല്ല രസമുണ്ട്. കറക്റ്റ് പാകം, കറക്റ്റ് പുളി, കറക്റ്റ് ഉപ്പ്, കറക്റ്റ് ഒരു നല്ല രസമുണ്ട്. അപ്പോൾ ഞാനിത് ഫിനിഷ് ആക്കട്ടെ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.